ഇന്ത്യയുമായുള്ള സാമ്പത്തിക പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തമാക്കുമെന്ന് ഫ്രാൻസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ഈ വിഷയത്തിൽ സുപ്രധാനമാകുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വ്യക്തമാക്കി. വർണ്ണശബളമായ ഫ്രഞ്ച് ദേശീയ ദിനം ബാസ്റ്റിൽ ഡേ പരേഡിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രൗഢഗംഭീരമായ ബാസ്റ്റിൽ ഡേ പരേഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഫ്രാൻസിലെ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ ദിനം ആശംസിച്ചു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ വാർഷിക വിജയാഘോഷത്തിന്റെ ഭാഗമാണ് ബാസ്റ്റിൽ ഡേ പരേഡ്. കുപ്രസിദ്ധമായ ബാസ്റ്റിൽ ജയിൽ 1789 ആക്രമിച്ചത് മുതൽ ജൂലൈ 14 ബാസ്റ്റിൽ ഡേ ആയി ആഘോഷിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പഴയ സൈനിക പരേഡുകളിൽ ഒന്നുകൂടിയാണ് ബാസ്റ്റിൽ ഡേ പരേഡ്. ഇന്ത്യൻ ട്രൈ സർവീസ് സംഘവും ബാസ്റ്റിൽ ഡേ പരേഡിന്റെ ഭാഗമായി. ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങളുടെ ഫ്ലൈ പാസ്റ്റും ബാസ്റ്റിൽ ഡേ പരേഡിന് മികവ് നൽകി. ഉഭയകക്ഷി ചർച്ചകളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഫ്രഞ്ച് പ്രസിഡന്റും സാമ്പത്തിക പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തമാക്കാൻ തീരുമാനിച്ചു. പുതുതായി വാങ്ങുന്ന റഫാലുകൾ സമയബന്ധിതമായി ഇന്ത്യക്ക് ലഭ്യമാക്കും. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിലെത്തിയത്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഫ്രാൻസിന്റെ പരമോന്നത പുരസ്കാരം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സമ്മാനിച്ചിരുന്നു. ഗ്രാൻഡ് ക്രോസ് ഓഫ് ലീജൻ ഓഫ് ഓണർ പുരസ്കാരം സ്വീകരിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് നരേന്ദ്രമോദി. 2 ദിവസത്തെ ഫ്രാൻസ് സന്ദർശനം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി UAE യിലേക്ക് യാത്ര തിരിക്കും. R. രാധാകൃഷ്ണൻ, 24 ഡൽഹി.